ഇന്നൊരു ചെമ്മീൻ റോസ്റ്റാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെമ്മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ഒരു മസാല തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ സവോള അല്ലെങ്കിൽ ചെറിയ ഉള്ളി, പച്ചമുളക്, പിന്നെ കറിവേപ്പില, പെരിഞ്ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക്, പിന്നെ ടൊമാറ്റോയുടെ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ലേശം ഉലുവാപ്പൊടി, ഗരം മസാല, പിന്നെ കൊടംപുളി ഇത്രയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് ഈ ചെമ്മീനിൽ ചേർത്ത് പിടിപ്പിച്ചിട്ട് ഒരു 10 മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി നമുക്ക് ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് റോസ്റ്റായി വരുമ്പോഴത്തേക്ക് ഇതിനകത്തോട്ട് കുറച്ച് തേങ്ങാക്കൊത്തും അതേപോലെ കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. എല്ലാം കൂടി ഒരു 10 to 15 മിനിറ്റ്സ് മതിയാകും ഇത് റെഡിയാവാനായിട്ട്. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റ്, നല്ല അടിപൊളി ടേസ്റ്റുള്ള ചെമ്മീൻ റോസ്റ്റാണ്.